വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പക്കവടയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി പച്ചമുളക് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മാവ് ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് കടലമാവും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ 1/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ മാവ് കട്ടിയാണെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ലൂസാക്കി എടുക്കാം. ഇതിൽ നിന്ന് ഓരോ ചിക്കൻ പീസും ഇതുപോലെ ഉള്ളി മുളകൊക്കെ കൂട്ടിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാ സൈഡും മൂപ്പാകുന്ന വരെ ഫ്രൈ ആക്കാം. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഞാനിതുപോലെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിൽ പകുതി പൊരിച്ചപ്പോഴേക്കും ഇത്രയും പൊക്കവട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുകൊണ്ട് കുറേ പൊക്കവട ഉണ്ടാക്കാം.